ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മള് ഫോണിലല്ല അറ്റൻഡ് ചെയ്യല്. ഫോണിൽ ഒച്ച കുറവല്ലേ, അതിനായിട്ടൊരു പരിഹാസമുണ്ട്. ഇതാണ് ബ്ലൂടൂത്ത് സ്പീക്കർ. ഇതിന്റെ വില എത്രയാന്ന് വെച്ചാലേ 350. അതാണ് ഇതിന്റെ വില. അപ്പോൾ ഇതിൽ കുറച്ച് വിലയല്ലേ ഉള്ളൂ. അപ്പൊ ഈ 350 വരെയുള്ള ഈ ബ്ലൂടൂത്ത് 350 നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബ്ലൂടൂത്ത് വാങ്ങാം. ഇതെങ്ങനെ വർക്ക് ചെയ്യണ്ടെന്ന് വെച്ചാൽ ഇതില്ലേ, അതിങ്ങനെ നോക്കിക്കോ, കണ്ടോ കണ്ടാ? ഞങ്ങള് കടയിൽ നിന്ന് വാങ്ങിയതൊന്നുമല്ല, ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. ഉണ്ടാക്കിയതല്ല, കടയിൽ നിന്ന് വാങ്ങിയതാ. ഇന്നല്ലേ ഇതിന്റെ ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ ശരി തന്നെയാ. പക്ഷേ ഇതിലില്ലേ ഓൺലൈൻ ക്ലാസ് ഒക്കെ ഞാൻ കണ്ടു കഴിഞ്ഞിട്ടേ ഞാൻ ഇതിൽ പാട്ട് അടിപൊളിയായിട്ട് ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ട്. ആ ഡാൻസ് കാണിച്ചതാ. ഇങ്ങനെ ഞാൻ കണ്ടില്ലേ, അതാണ് എന്റെ ഡാൻസ്. പിന്നല്ലേ ഇമ്പളല്ലേ ഇതില്ലേ എന്റെ കൊതുക് ബാറ്റിന്റെ ഓരോരോ കട സാധന. ഇതില്ലേ ഞങ്ങള് കൊറേ ദിവസം കൊതുക് ബാറ്റ് ഉപയോഗിച്ചിട്ട് അവസാനത്തെ ദിവസം ഇത് കേടായിപ്പോയി. അതിന്റെ പ്രശ്ന എന്റെ അടുത്തൊരു മൈക്ക് ഉണ്ട്. അത് എന്റെ അച്ഛന്റെ പെട്ടിയിലാണുള്ളത്. വേണമെങ്കിൽ ലൈക്ക് ചെയ്താ മതിയേ. ഇഷ്ടപ്പെട്ടെനിക്ക് ലൈക്ക് ചെയ്യാ, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യാ. നിങ്ങളെ അഭിപ്രായമൊക്കെ ആവട്ടെ.